ഹലോ കൊച്ചമാരെ, അപ്പം നമ്മളിന്ന് മൂന്നാറാണുള്ളത്. ഞാനും വാപ്പയമ്മയും ഞങ്ങളുടെ ഫാമിലിയും കൂടി മൂന്നാറാണുള്ളത്. ബാക്കിൽ ഞങ്ങളുടെ 2 വണ്ടിയുണ്ട്, ഞങ്ങളുടെ പുറകിൽ വന്നുണ്ട്. ഒരു ഹോണ്ടൻ്റെ കാറും ഒരു പിന്നെന്ത് കാറാണ്, വാഗണറാണ്. അപ്പജി പറഞ്ഞേ. ഒരു ഹോണ്ടൻ്റെ കാറും വേറെ ഏതൊരു കാറാണ്. ഇപ്പൊ പൊക്കോണ്ടിരിക്കുകയാണ് നമ്മ. എല്ലാവരും വ്ളോഗിന് വേണ്ടിയിട്ട് എല്ലാവരും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. ഓക്കെ, മൂന്നാറിൽ പോണ വഴിക്ക് അടിമാലിക്ക് തൊട്ട് മുമ്പായിട്ടുള്ളൊരു വാട്ടർഫോളാണ് ഈ കാണുന്നത്. നല്ലൊരു വ്യൂ ആണ് അല്ലേ? എല്ലാവരും വന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കൊണ്ടത് കണ്ട.